പലപ്പോഴും ഈ ഗുരുതരമായ മോഷണവുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നമുക്ക് മുന്നിൽ വരാറുണ്ടല്ലേ. ചിലപ്പോൾ ഈ മോഷണം അത് വലിയ കോമഡിയായും മാറാറുണ്ട്. അങ്ങനെ ഒരു സംഭവത്തിലേക്ക് നമുക്കിനി പോവാം. രാത്രി ഉച്ചത്തിലുള്ള കൂർക്കമ്പലി കേട്ടാണ് ഒരു വീട്ടമ്മ ഉണർന്നത്. തങ്ങളുടെ വീട്ടിൽ ഇത് പതിവില്ലാത്തതാണല്ലോ എന്ന് അവർ ഓർത്തു. മൈൻഡ് ചെയ്യാതെ അവർ കിടന്നുറങ്ങുകയൊക്കെ ചെയ്തു. രാത്രി വെള്ളം കുടിക്കാൻ എഴുന്നേറ്റപ്പോൾ ഈ കൂർക്കമ്പലി വീണ്ടും കേട്ടു. നോക്കിയപ്പോൾ എന്താണ് സംഭവം? അടുത്ത മുറിയിലിരുന്ന് കൂർക്കം വലിച്ചുറങ്ങുന്ന ഒരു കള്ളൻ. കക്കാൻ കയറിയപ്പോൾ ഈ വീട്ടുകാർ ഉറങ്ങിയില്ലെന്ന് കണ്ട് സിഗരറ്റും വലിച്ച് പുള്ളി ഒന്ന് വിശ്രമിച്ചതാണ്. പക്ഷെ ഉറങ്ങിപ്പോയി. പഞ്ചമി വേണുഗോപാൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരും. പഞ്ചമി, മോഷണം ശരിക്കും കുറ്റകൃത്യമാണ്, സത്യമാണ്. പക്ഷെ ഇങ്ങനെയുള്ള വാർത്തകൾ കേട്ടാൽ എങ്ങനെ ചിരിക്കാതിരിക്കും? ആ വീട്ടമ്മയുടെ ഒരു മാനസികാവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. പെട്ടെന്ന് ഇങ്ങനെ ഒരാളെ കാണുമ്പോഴൊക്കെ അങ്ങ് പേടിച്ചു പോലും. നമ്മൾ ആരായാലും തന്നെ ആ കള്ളൻ, അയാൾക്ക് വന്ന പണി, അയാളുടെ പണി അതായിരിക്കും. എന്നാലും ഇങ്ങനെയൊക്കെ അബദ്ധം കാണിക്കാൻ പാടുണ്ടോ? എന്താണ് പിന്നെ സംഭവിച്ചത്? അതേ വാർത്ത കേൾക്കുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നുമെങ്കിലും വളരെ പരിതാപകരമാണ് ആ കള്ളൻ്റെ അവസ്ഥ. അതായത് നമ്മൾ ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, മോഷണം ഒരു തൊഴിലായി എടുക്കുന്നവർക്ക് ഉറക്കം എന്നത് ഒരു അവിഭാജ്യ ഘടകമാണ്. പക്ഷെ അത് പോയാൽ എങ്ങനെ പിടിയിലാകാമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു ദൃശ്യങ്ങൾ. അപ്പോൾ ഈ വീട്ടിനുള്ളിൽ ഇയാൾ മോഷ്ടിക്കാൻ കയറിയപ്പോൾ ആ വീട്ടുകാർ സംസാരിച്ചിരിക്കുകയായിരുന്നു. ആ സംസാരം കഴിയട്ടെ, എന്നിട്ട് പതുക്കെ എല്ലാവരും ഉറങ്ങിയിട്ട് മോഷ്ടിക്കാമെന്നുള്ള രീതിയിൽ ഇരിക്കുകയായിരുന്നു. പക്ഷെ ആ സംസാരത്തോടൊപ്പം അത് കേട്ടുകൊണ്ട് ഈ കള്ളൻ ഉറങ്ങിപ്പോയതാണ്. ആ കള്ളൻ്റെ ഒരു അവസ്ഥ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഉറങ്ങേണ്ട ഒരു അവസ്ഥ ആയിപ്പോയി. അങ്ങനെ ഉറങ്ങി എണീറ്റപ്പം ഈ കള്ളൻ താൻ പിടിയിലായി എന്നുള്ള യാഥാർത്ഥ്യമാണ് മനസ്സിലാക്കുന്നത്. ഈ വീട്ടിൽ കയറിയപ്പോൾ വീട്ടുടമയായിട്ടുള്ള സ്ത്രീ എന്തോ ഒരു കൂർക്കമ്പലി കേൾക്കുന്നുണ്ടല്ലോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ്, ഇല്ല, അത് പുറത്തുനിന്ന് അല്ലെങ്കിൽ അയൽപ്പക്കത്തു നിന്നുള്ള ആരെങ്കിലും ഉറങ്ങിയിട്ടുള്ള കൂർക്കമ്പലി ആകാമെന്നൊക്കെ അവർ തെറ്റിദ്ധരിച്ചു. അങ്ങനെ പിന്നീട് കുഞ്ഞിന് പാല് എടുക്കാൻ വേണ്ടി എണീറ്റപ്പോഴാണ് ഈ കൂർക്കമ്പലിയുടെ ശബ്ദം കുറച്ചും കൂടെ ഇരട്ടിയായി അവർക്ക് കേൾക്കാൻ സാധിച്ചത്. അങ്ങനെ വീട്ടിനുള്ളിൽ ആരോ ഉണ്ട് എന്നവർക്ക് മനസ്സിലായി. അങ്ങനെ അടുത്ത മുറിയിലേക്ക് പോയി നോക്കുമ്പോഴാണ് ഒരാളിരുന്ന് ഉറങ്ങുന്നു. അങ്ങനെ അവർ വീട്ടുകാരെയും പോലീസിനെയൊക്കെ അറിയിച്ചു. അങ്ങനെ പോലീസിനെ ഈ കള്ളനെ ഏൽപ്പിക്കുകയായിരുന്നു ആ സ്ത്രീ. അപ്പം നമുക്കിതിൽ രസകരമായിട്ട് തോന്നുന്നത് ഈ വാർത്തയ്ക്ക് പിന്നിലുള്ള ആളുകളുടെ പ്രതികരണമാണ്. അതായത് ഈ കള്ളന് എന്ത് ശിക്ഷയായിരിക്കും ഇനി നൽകുക? അതായത് ഒരു വീട്ടിൽ കയറി ഉറങ്ങിപ്പോയി എന്നുള്ളതിനാണോ ശിക്ഷിക്കുക? ഒന്നും മോഷ്ടിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഉറങ്ങിയതിനാണോ ശിക്ഷ കൊടുക്കുക എന്നുള്ള തരത്തിലുള്ള പല രസകരമായുള്ള പ്രതികരണങ്ങളാണ് നമുക്ക് ഈ വാർത്തയ്ക്ക് പിന്നിൽ കാണാൻ സാധിക്കുക.